വകുപ്പുകളുടെയും സംയുക്തമായ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റവരെ കൂടുതൽ ആളുകളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുമെന്ന ഒരു വിവരം അതുകൊണ്ട് ഇവരെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ച് ഏറ്റവും അടിയന്തരമായ ചികിത്സ നൽകുന്നതിന് വേണ്ട ക്രമീകരണങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ശരി, ഞാൻ കൊല്ലം പരവൂർ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലുണ്ടായ വെടിക്കെട്ട് അപകടത്തിൽ 75 മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. 200-ലേറെ പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. അപകടം പുലർച്ചെ 3:30 സംഭവിച്ചിരിക്കുന്നത്. ഒട്ടേറെ പേരുടെ നില ഗുരുതരമാണ്. ദീപു രേവതി ചേർന്നു കൊല്ലത്ത് നിന്നും, സംഭവ സ്ഥലത്ത് നിന്നും. ദീപു, ഇനിയും മരണസംഖ്യ ഉയർന്നേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ലഭ്യമായിരിക്കുന്നത്. എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? രക്ഷാപ്രവർത്തനത്തിന് ആര് നേതൃത്വം നൽകുന്നു? എങ്ങനെ പുരോഗമിക്കുന്നു? എന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ ഉണ്ടോ? രക്ഷാപ്രവർത്തനത്തിന് ജില്ലാ ഭരണകൂടവും തന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി ഈ സാഹചര്യത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം തന്നില്ല. രക്ഷാപ്രവർത്തനം ആദ്യ ഘട്ടം മുതൽ തന്നെ ഏതാണ്ട് ഫലപ്രദമായി നടന്നുവെന്ന് തന്നെ പറയാൻ കഴിയും. കാരണം വളരെ വലിയ ഒരു വെടിക്കെട്ട് അപകടം ഉണ്ടാകുമ്പോൾ ചെയ്യാവുന്ന തരത്തിലുള്ള പരിമിതമായ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ടുള്ള എല്ലാ തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും നാട്ടുകാരുടെയും ഒപ്പം തന്നെ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഭാഗത്തു നിന്നുണ്ടായി. വളരെ വലിയ ഒരു വെടിക്കെട്ട് അപകടമാണ് ഉണ്ടായത്. കാരണം ആരുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതിന് അപ്പുറത്തേക്ക് ഈ ഒരു അപകടം പോയിരിക്കുന്നു. മരണസംഖ്യ ഇപ്പോൾ പോലീസിന്റെ കണക്കനുസരിച്ച് മരണസംഖ്യ 75 എന്നുള്ളതാണ് പോലീസിന്റെ കണക്ക്. ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും കൂടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. നിരവധി പേരെയാണ് പരിക്കേറ്റ് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും തകർന്നു കിടക്കുന്ന ദേവസ്വം ബോർഡിനെ പറ്റിയ കെട്ടിടത്തിന് അടിയിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധന ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പരിശോധനയാണ്, ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാണ്ട് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ഇത് ബാധിച്ചു എന്നുള്ളതാണ്. 12 മണിക്ക് ആരംഭിച്ച വെടിക്കെട്ട് 3:30 ഒരു ദുരന്തത്തിൽ അപകടത്തിൽ കലാശിക്കുന്നത്. അത്തരത്തിൽ 3:00 അപകടത്തിൽ കലാശിക്കുമ്പോൾ ഏതാണ്ട് 1.5-2 കിലോമീറ്റർ ചുറ്റളവിൽ വീടുകളെയും മറ്റും ബാധിച്ചിട്ടുണ്ട്. 500ഓളം വീടുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തകരാറ് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. 500ഓളം വീടുകൾക്ക് തകരാറ് സംഭവിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മരിച്ചവരാരെന്ന് തിരിച്ചറിയാൻ ഇനിയും പൂർണ്ണമായിട്ടും സാധിക്കാത്ത അവസ്ഥ. നിരവധി ആശുപത്രികളിൽ മൃതദേഹം തിരിച്ചറിയാത്ത രീതിയിൽ കിടപ്പുണ്ട്. ബന്ധുക്കളോ നാട്ടുകാരോ മറ്റോ എത്തി മാത്രമേ അത് കൃത്യമായി തിരിച്ചറിയാൻ കഴിയൂ. പോലീസിനെ സംബന്ധിച്ച് പോലീസ് ഇത് ക്രോഡീകരിക്കുന്നതിന്, ഈ ഒരു അപകടം ക്രോഡീകരിക്കുന്നതിന് കൃത്യമായി കൺട്രോൾ റൂം പരവൂരിൽ തുറന്നിട്ടുണ്ട്. പരവൂരിൽ തുറന്നിരിക്കുന്ന കൺട്രോൾ റൂമിന്റെ നമ്പർ ഇതിൽ കാണിക്കുന്നുണ്ട്. പോലീസിന് കൃത്യമായിട്ട് ഒരു ക്രോഡീകരണം ഇപ്പോൾ സാധ്യമാകുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിലും ഇത്തരത്തിൽ അപകടം നടന്നത്, കമ്പപ്പുരയ്ക്ക് തീപിടിച്ചാണ് ഈ അപകടം നടന്നത്, ഇത്ര വലിയ ദുരന്തം ഉണ്ടായത് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒരു പക്ഷേ പട്ടാഴിയിലുണ്ടായ അപകടത്തിന് ശേഷം കൊല്ലം ജില്ലയിലുണ്ടായ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് ഇപ്പോൾ പരവൂരിൽ സംഭവിച്ചിരിക്കുന്നത്. പുലർച്ചെ 3:30 ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച്, ഫയർഫോഴ്സിനെ സംബന്ധിച്ച് രക്ഷാപ്രവർത്തനവും ഒപ്പം തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ കൂടി നടത്താൻ സാധിച്ചു. ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് സമീപത്തുള്ള വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട, വെടിക്കെട്ട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വലിയ തർക്കം ജില്ലാ ഭരണകൂടവും ക്ഷേത്രം സന്ദർശനവും തമ്മിൽ ഉണ്ടായിരുന്നു. ഈ ഒരു വെടിക്കെട്ട് നടത്താൻ പാടില്ല എന്ന് കൃത്യമായ നിലപാട് ജില്ലാ കളക്ടർ ഹേമോൾ സ്വീകരിച്ചതാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിലും ഇത്തരത്തിൽ വെടിക്കെട്ട് മത്സരം നടത്താൻ പാടില്ല എന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഒരു ക്ഷേത്രത്തിന്റെയും ഭക്തജനങ്ങളുടെയും ഒരു നാടിന്റെയും വികാരം എന്ന രീതിയിൽ വെടിക്കെട്ട് ഉത്സവം ഒരു ആഘോഷം, ഒരു ഉത്സവത്തിന്റെ ഭാഗമെന്ന രീതിയിൽ അത് നടത്താൻ ഏതാണ്ട് ഒരു മൗന അനുവാദം ഭരണകർത്താക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലാണ് ഒരു വെടിക്കെട്ടിലേക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചത്. മീനഭരണി ഉത്സവത്തിന്റെ ഭാഗമായി രാത്രി 12 മണിക്ക് ആരംഭിച്ച വെടിക്കെട്ട് 3:30 വലിയ ദുരന്തത്തിൽ കലാശിച്ചു. മത്സരം തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ നേരം പുലർന്നതിന് ശേഷമാണ് കുറച്ചുകൂടി ഫലപ്രദമായ രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം നടക്കുന്നത്. പൊളിഞ്ഞു വീണ കെട്ടിടങ്ങൾക്കിടയിൽ ആരെങ്കിലും കിടപ്പുണ്ടോ എന്നുള്ള പരിശോധന ഇപ്പോൾ കൂടുതൽ ഫലപ്രദമായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം മുതൽ തന്നെ, ഈ അപകടമുണ്ടായ ആദ്യം മുതൽ തന്നെ ഇത്തരത്തിൽ ഒരു രക്ഷാപ്രവർത്തനം സാധ്യമായിരുന്നു. മരിച്ചവരെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ആദ്യം ഇവിടെ നിന്നും അപകടമുണ്ടായപ്പോൾ പരിക്കേറ്റവരെയും കൊണ്ട് കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്കാണ്, ഒപ്പം തന്നെ തിരുവനന്തപുരത്തേക്കുമാണ്, കൊല്ലം ജില്ലയിലെ വിവിധ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലേക്കുമാണ് ജനങ്ങളും മറ്റും പാഞ്ഞെത്തിയത്. ഓട്ടോറിക്ഷകളിലും കാറുകളിലും സ്വകാര്യ ബസ്സുകളിലും മറ്റും പരിക്കേറ്റവരെയും ഒപ്പം തന്നെ പരിക്കേറ്റവരെയും കൊണ്ടും മനുഷ്യരെയും കൊണ്ടും എത്തുന്ന സാഹചര്യമുണ്ടായി. പല